السلام عليكم ورحمة الله وبركاته. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير.
سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا ذا الجلال والإكرام أمتنا على دين الإسلام
يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله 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 إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله. لا إله إلا الله محمد رسول الله صلى الله عليه وسلم. شرفا وكرما ومجدا وعلما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علب الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية وإلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبوس وضير إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تحتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب حيح لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب حيح لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب حيح لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على محمد
محمد صلى الله عليه وسلم صلى الله على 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 محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم അല്ലാഹുവേ ഞങ്ങൾ ഈ ചൊല്ലിയ ഹദ്ദാദ് റതീബ് ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. ഈ ചൊല്ലിയതിന്റെ ഒക്കെ മിസ്ലി സവാബിന് അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മൺമറഞ്ഞു പോയവരുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ നിന്റെ എല്ലാ മിസ്ലി സവാബിനെ എത്തിക്കണം റഹ്മാനെ. ഇന്നും ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അവർക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവേ മജ്ലിസുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഇതിനു വേണ്ടി ശാരീരികവും മാനസികവുമായി സഹകരിക്കുന്നവർ, ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, പ്രോത്സാഹനങ്ങൾ നൽകുന്നവർ അല്ലാഹുവേ ഞങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ നിന്റെ എല്ലാ മിസ്ലി സവാബിനെ എത്തിക്കണം റഹ്മാനെ. ഖബറിനെ സന്തോഷമാക്കണം റഹ്മാനെ. ഖബറിനെ വിശാലമാക്കണം റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണം റഹ്മാനെ. സർവ്വ പാപങ്ങൾ റബ്ബേ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണം റഹ്മാനെ. ആ ഇരുട്ടാകുന്ന വെളിച്ചത്തിൽ ഇരുട്ടാകുന്ന ഖബറിൽ റബ്ബേ നീ വെളിച്ചമേകണം റഹ്മാനെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ ഇവിടെ ഖബറിൽ നൽകണം റഹ്മാനെ. ഈ മസ്ജിദിൽ ഇരിക്കുന്നതിന്റെ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന സമയവും ആരോഗ്യവും സമ്പത്തും സർവ്വതും റബ്ബേ മരണപ്പെട്ടു പോയ എല്ലാവരും ഖബറിലേക്ക് അതൊരു വെളിച്ചമാക്കി കൊടുക്കണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ബുർദയിലെ 7ാമത്തെ ഫസലാണ് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും എല്ലാം നീക്കി റാഹത്തും സന്തോഷവും സമാധാനവും എല്ലാം നൽകുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه. സൗണ്ട് കുറവും ക്ലിയർ കുറവൊന്നുമില്ലല്ലോ. ഇൻഷാ അല്ലാഹ്. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا خير من يمام العفو ساحته سعيا وفوقمت بالليل رسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ومن هو الآيات الكبرى لمعتبري ومن هو النعمة العظمى لمغتنمي مولاي صل وسلم دائما أبدا على حبيبك
للخلق كلهم سريت من حرمي ليلا إلى حرمي كما سار البدر في دعج من الظلام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترامي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وقدمتك جميع الأنبياء بها والرسل تقديما مخدوم على خاتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأنت تخترق الساعة وأنت تخترق الساعة الطباق بهم في موكب كنت فيه صاحب العالم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم حتى إذا لم تدع شأوا لمستبق من الذنوب ولا مرقى لمستنيم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم خفضت كل مقام بالإضافة نوديت بالرفع مثل المفرد العالم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كيما تفوز بواصل أي مستطير عن العيون وسير أي مكتتم فحزت كل فخار غير مشترك وحزت كل مقام من غير مزدهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وجل مقدار ما وليت من رتبي وعز إدراك ما أوليت من نعمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق
كلهم بشرى لنا معشر الإسلام إنا لنا من العنايات ركنا غير منهدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لما دعا الله داعينا لطاعته بأكرم الرسل كنا أكرم الأمم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا رب صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا والجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الحمد لله الحمد لله الحمد لله رب العالمين الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مروية منا إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد
മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ ഞങ്ങളിൽ ചൊല്ലിയ ഹദ്ദാദുനാ തീബ ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ. ചൊല്ലിയതിൽ പറഞ്ഞതിൽ കേട്ടതിൽ എന്തെങ്കിലും അദബ് കേടുകളോ അക്ഷരപ്പിഴവുകളോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹ് എല്ലാം നീ വിട്ടു പുറത്തു മാഫാക്കി പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഇതിന്റെ എല്ലാം മിസ്ല് സവാബിന മുത്ത് നബിയുടെ ഹദ്റത്തിലേക്ക് മറ്റംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അല്ലാഹുവേ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്യുന്നവര് പ്രോത്സാഹനങ്ങൾ നൽകുന്നവര് ശരീരവും മാനസികവുമായി പങ്കെടുക്കുന്ന ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹുവേ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ല് സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ മിസ്ല് സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. ആ ഖബറിൽ നീ സന്തോഷം നൽകണേ റഹ്മാനെ. അവിടുത്തെ മക്കള് പേരമക്കളൊക്കെ പങ്കെടുത്ത് ചൊല്ലി ഹദിയ ചെയ്യുന്നത് കണ്ട് സന്തോഷിക്കുന്ന ഖബറാളികളുടെ കൂട്ടത്തിലെല്ലാം ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ നീ ഖബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ ഒരു സമയം ഞങ്ങളും മരണപ്പെടാനുള്ളതാണ്. മരണസമയം അവസാന സമയം നീ നന്നാക്കി തരണേ റഹ്മാനെ. മരണസമയം ആഖിബത്ത് നന്നായി ഈമാനോടുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അവരെ ഞങ്ങളൊക്കെ നാളെ മുത്ത് നബിയോടൊപ്പം നീ സ്വർഗ്ഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ മരണം ഖൈറാകുന്ന സമയം നിന്നോടുമായി ബന്ധപ്പെടുന്ന സമയം പുഞ്ചിരിച്ചുകൊണ്ട് റാഹത്തുള്ള അവസാന കലിമത്തില ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്ത് നബിയുടെ ആ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. കൈവടിയല്ല റഹ്മാനെ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. അല്ലാഹുവേ മിസിൽ പങ്കെടുക്കും ഒരുപാട് ഹലാലായ മുറാദുകൾ വെച്ചുകൊണ്ട് പങ്കെടുക്കുന്ന സഹോദരന്മാരുണ്ട് സഹോദരിമാരുണ്ട്. അല്ലാഹുവേ എല്ലാവരുടെയും മനസ്സറിയുന്ന റബ്ബേ എന്ത് ഹലാലായ മുറാദുകൾ ഉണ്ടെങ്കിലും ഹസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എന്തുണ്ടെങ്കിൽ നീ നീക്കി റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാ തടസ്സങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പലവരും രോഗികളുണ്ട്. രോഗങ്ങളാൽ വളരെയധികം പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ രോഗം നീ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ രോഗശമനം നൽകണേ റഹ്മാനെ. ഹദ്ദാദിന്റെയും ബുർദയുടെയും അദ്കാറുകളൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് പരിപൂർണമായ ആജിലായ ശിഫാ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലവരും രോഗികളാണ്. പ്രഷർ കൊണ്ട് പ്രമേഹം കൊണ്ട് അതുകൊണ്ട് ശാരീരികമായ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ റഹ്മാനെ. പൂർണ്ണ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനെ. അല്ലാഹു എല്ലാ വേദനകളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു അതുപോലെ ഗർഭിണികളായ സഹോദരിമാർ സുഖപ്രസവം നൽകണേ റഹ്മാനെ. മക്കളില്ലാത്ത ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടല്ലാ പടച്ചവനെ ഖൈറായ മക്കളെ നീ നൽകണേ റഹ്മാനെ. പൂർണ്ണാരോഗ്യമുള്ള മക്കളെ നൽകണേ റഹ്മാനെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളെ
കൂട്ടത്തിൽ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹു എല്ലാവിധ പൈശാചികമായ ശർറിൽ നിന്നും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ നീ മാറ്റി നിർത്തണ റഹ്മാനെ. ബദരീങ്ങളുടെ കാവൽ നൽകണം റഹ്മാനെ. അല്ലാഹുവെ മഹാന്മാരുടെ കാവൽ നൽകണം റഹ്മാനെ. വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥ നീ നൽകല്ലോ റഹ്മാനെ. പടച്ചവനെ ജീവിക്കുന്ന കാല ഇസ്സത്തോടെ അഭിമാനത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് ഈ പരിശുദ്ധമായി മക്കത്തിൽ മുകറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ മദീന സിയാറത്ത് ചെയ്യാൻ കൊതിക്കുന്നവരുണ്ട്. അല്ലാഹുവേ ഈ പരിശുദ്ധമായ മണ്ണിൽ എത്തിക്കണേ റഹ്മാനെ. സ്വീകാര്യപ്രദമായ ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ മദീന സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അതിനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. തടസ്സങ്ങൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ആരോഗ്യം നൽകണേ റഹ്മാനെ. അതിനുള്ള എല്ലാ വഴികളും സമ്പത്തും എല്ലാം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവരുടെ ഉമ്മാക്ക് സുഖമില്ല, പനിയാണെന്ന് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ പരിശുദ്ധമായ ബുറുദ ചൊല്ലി ഹദ്ദാദ് ചൊല്ലിയ മജ്ലിസ് അല്ലാഹുവേ അതിന്റെ കദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് മഹാന്മാരുടെ ബദരീങ്ങളുടെ മുത്തുനബിയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ആ ഉമ്മയുടെ രോഗം നീ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ശിഫ നൽകണേ റഹ്മാനെ. ഈ മായി പങ്കെടുക്കുന്ന സുഹൃത്തുക്കള് അല്ലാഹുവയുടെ ഉമ്മാന്റെ രോഗം നീ ശിഫയാക്കണേ റഹ്മാനെ. നീര് മാറ്റി കൊടുക്കണേ റഹ്മാനെ. രോഗം നൽകുന്നവനും ശിഫ നൽകുന്നവനുമായ അല്ലാഹ് അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. ബാക്ക് പെയിൻ മാറാൻ വേണ്ടിയിട്ട് കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ ശാരീരികമായ എല്ലാ വേദനകളെയും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ബുറുദയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളെയും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ആഫിയത്ത് നൽകണേ റഹ്മാനെ. ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനെ. എല്ലാ വേദനകളെയും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു അതുപോലെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു എല്ലാം റിസൾട്ടിന് കൊടുത്തവരുണ്ട്. ക്യാൻസറുമായി ബന്ധപ്പെട്ട് കൊടുത്തവരുണ്ട്. പടച്ചവനെല്ലാം റിസൾട്ടിനും സന്തോഷം നൽകണ റഹ്മാനെ. എല്ലാ രോഗങ്ങളെയും മാറ്റിക്കൊടുക്കണ റഹ്മാനെ. ക്യാൻസർ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. ശാരീരികമായ സ്വസ്ഥകൾ നീ നൽകല്ല റഹ്മാനെ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം ഞങ്ങൾക്ക് നീ തന്ന അനുഗ്രഹങ്ങൾ നീ എടുത്തു മാറ്റല്ല റഹ്മാനെ. പടച്ചവനെ രോഗികളായി ഞങ്ങളെ കിടത്തല്ല റഹ്മാനെ. പെട്ടെന്നുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. അറ്റാക്ക് ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. മുറിക്കുന്ന രോഗങ്ങൾ നൽകല്ല റഹ്മാനെ. അല്ലാഹു രോഗികളായി കിടന്ന് മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്ന രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. തെറ്റുകളൊക്കെ നീ പുറത്തു തരണ റഹ്മാനെ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയി ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകളുണ്ട്. അല്ലാഹുവേ ഹബീബായ മുത്തുനബിയുടെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ബുറുദയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സർവ്വ പാപങ്ങൾ നീ പുറത്തു തരണേ തമ്പുരാനെ. നീ തന്ന അനുഗ്രഹങ്ങൾ നിലനിർത്തി തരണേ റഹ്മാനെ. നീ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ കാരണം തന്ന അനുഗ്രഹങ്ങൾ നീ എടുത്തു മാറ്റല്ല റഹ്മാനെ. അല്ലാഹുവേ നല്ലത് ചെയ്യാനും പ്രവർത്തിക്കാനും ചിന്തിക്കാനൊക്കെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ പ്രിയപ്പെട്ട സഹോദരി മാനസികമായ പ്രയാസപ്പെടുന്നുണ്ടെന്ന് അറിയിക്കുന്നു. അല്ലാഹുവേ മനസ്സമാധാനം നൽകണേ റഹ്മാനെ. മനസ്സമാധാനം നൽകണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന മജ്ലിസിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന സുഹൃത്തുക്കൾ അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും ശാരീരികവും മാനസികവുമായി അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, ദുഃഖങ്ങളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, നീറുന്ന പ്രശ്നങ്ങളുണ്ടോ ഒക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ടെല്ലാം നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഉപ്പാന്റെ കബറിടം വിശാലമാകാൻ അല്ലാഹുവേ ഞങ്ങളെ ചൊല്ലിയ
ഹദ്ദാദിന്റെയും മുർദയുടെ ഒക്കെ മിസ്ലി സവാബയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഖബറ് നീ സന്തോഷമാക്കണേ റഹ്മാനെ. ഖബറ് നീ വിശാലമാക്കണേ റഹ്മാനെ. അവിടുത്തെ മക്കൾ ഇതിൽ ഇരിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ബാക്കിയാകുന്ന 3 കാര്യങ്ങൾ ഒന്നാണല്ലോ സ്വലിഹായ മക്കള്. റബ്ബേ അവർ ചെയ്യുന്ന സൽക്രമങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് കൂടി ചൊല്ലുന്ന സമയം, നീ ചെലവഴിക്കുന്ന സമയവും ആരോഗ്യമെല്ലാം ആ ഉപ്പയുടെ ഖബറിലേക്ക് നിന്റെ മിസ്ലി സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ജോലി ശരിയാവാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, ഉറുദയുടെ ബറക്കത്ത് കൊണ്ട്, ഹദ്ദാദ് റാത്തീബിലെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഖൈറായ ഒരു ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എല്ലാം ഒതുങ്ങുന്ന ഒരു ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. നീ കൈവടിയില്ല റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഖൈറായത് നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരാളെയും റബ്ബേ സ്വലാത്ത് ചൊല്ലുന്ന ഒരാളെയും ഉറുദ ചൊല്ലുന്ന ഒരാളെയും ഹദ്ദാദ് റാത്തീബ് പതിവാക്കുന്ന ഒരാളെയും നീ കൈവടിയില്ല റഹ്മാനെ. മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഖൈറായതൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് കടങ്ങൾ വീടാനുള്ള ഖൈറായ ഫതഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുമാറാകട്ടെ. റബ്ബേ കടക്കാരായിക്കൊണ്ട് ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ല റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി എല്ലാ ബാധ്യതകളൊക്കെ വീട്ടി റാഹത്തുള്ള സന്തോഷകരമായ മരണം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ആഫിയത്ത് ഉണ്ടെങ്കിൽ ദീർഘായുസ് ഉണ്ടെങ്കിൽ മരിച്ചിട്ടില്ലെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ഫ്രീ ആണെങ്കിൽ തിരക്ക് ഇല്ലെങ്കിൽ ഇല്ല. നാളെ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ കൃത്യം 8 മണി 8:30 മണി 8:30 ആകുമ്പോൾ ദിവസം ചൊല്ലുന്ന 500 സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസുകൾ ഇൻഷാ അല്ലാ ഉണ്ടായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാര്, പങ്കെടുത്തവർ, ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, സപ്പോർട്ട് നൽകിയവർ, പ്രോത്സാഹനം നൽകിയതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇതിനൊക്കെ ബർക്കത്ത് കൊണ്ട് മനസ്സ് നന്നാക്കി മരണം ഹൈറാകുന്ന സമയം കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.